So next we need to study about flight adaptations of birds. So flight adaptations of birds എപ്പോഴും എസ് എക്കൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. വോളൻ്റ് അഡാപ്റ്റേഷൻസ് എന്നും ചോദിക്കാം, ഏരിയൽ അഡാപ്റ്റേഷൻസ് എന്നും ചോദിക്കാം, മൂന്നായിട്ടും ചോദിക്കാം. ഫ്ലൈറ്റ് അഡാപ്റ്റേഷൻസ് ഓഫ്, അപ്പം നമുക്കറിയാം ഈ ബേർഡ്സ് എന്ന് പറയുന്നത് ഒരു നേച്ചറിൻ്റെ ഒരു എൻജിനീയറിങ് എക്സലൻസ് ആണ് അല്ലേ, ബേർഡ്സിൻ്റെ പ്രത്യേകിച്ച് വിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ ആർ ദി മാസ്റ്റേഴ്സ് ഓഫ് എയറിൽ ഈ ബേർഡ്സ് എന്ന് പറയുന്ന മാസ്റ്റേഴ്സാണ്. ഈ ബേർഡ്സിന് അല്ലാതെ പറക്കാൻ പറ്റുന്നത് ഈ മാമൽസിൽ ചിലതിനൊക്കെ പറക്കാൻ പറ്റുന്നുണ്ട്, പിന്നെ ഗ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന റെപ്റ്റൈൽസൊക്കെ. എന്നാലും ബേർഡ്സിൻ്റെ അത്രയും എഫക്റ്റീവായിട്ട് ഫ്ലൈറ്റ് പറ്റുന്ന വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഫ്ലൈറ്റിന് വേണ്ടി ഇതിൻ്റെ പല ഓർഗൻ സിസ്റ്റംസും അഡാപ്റ്റേഷനുണ്ട്. പല ഓർഗൻ സിസ്റ്റംസും ഈ ഫ്ലൈറ്റിന് വേണ്ടി അഡാപ്റ്റേഷൻ ഉള്ളതാണ്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് എന്ന് വെച്ചാൽ ബോഡി ഷേപ്പ്. ബേർഡ്സിൻ്റെ ബോഡി ഷേപ്പ് തന്നെ ഒരു സ്പിൻഡിൽ ഷേപ്പാണ്, അല്ലെങ്കിൽ സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ള ബോഡിയാണ് ഇതിന്, അങ്ങനത്തെ ഷേപ്പാണുള്ളത്. അതുപോലെ തന്നെ ഒരു ഫെതേഴ്സും അതിനെ ആഡ് ചെയ്യുന്നതാണ്, അതായത് സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ള ബോഡിക്ക് ആഡ് ചെയ്യുന്ന പോയിൻറ്റഡ് ആയിട്ടുള്ള പ്രത്യേകിച്ച് ഒരു സ്ട്രക്ചേഴ്സും ഇതിനില്ല, പ്രത്യേകിച്ച് ബീക്ക് മാത്രമാണ്. അത് തന്നെ എയറിൽ കൂടെയുള്ള റെസിസ്റ്റൻസ് കുറയ്ക്കുന്ന രീതിയിലുള്ള ബോഡി ഷേപ്പാണ് ഇതിനുള്ളത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മൊബൈൽ നെക്ക് ആൻഡ് ഹെഡാണ്. ഹെഡ് വളരെ സ്മോളാണ്, പിന്നെ അതുപോലെ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതാണ്. ദെൻ ലോങ് ആയിട്ടുള്ള നെക്കാണ്. നെക്ക് ഒരു സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലോങ് നെക്ക്, മെയിൻ്റനൻസ് ഓഫ് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി. ദെൻ ഓൾസോ ഈ ടെയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സ്റ്റിയറിങ്ങിനും ബ്രേക്ക് ചെയ്യാനും ഒക്കെ ടെയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹെഡ്, നെക്ക് അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് പ്രീനിങ്ങിനുമൊക്കെ നെക്ക് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അബൌട്ട് 360 ഇല്ല, എന്നാൽ ഏതാണ്ട് അത്രയും തന്നെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതും ഒക്കെ അഡാപ്റ്റേഷൻസ് ആണ്. ദെൻ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ വിങ്സ് ആണ്. വിങ്സ് നമ്മൾ പറഞ്ഞു 4 limbs ഓഫ് ദി ബേർഡ്സ് ആണ് എന്തായിട്ട് മോഡിഫൈ ചെയ്തിരിക്കുന്നത്, വിങ്സ് ആയിട്ട് മോഡിഫൈ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം വിങ്സ് എന്ന് പറയുന്നത് നേച്ചറിൻ്റെ ഒരു എൻജിനീയറിങ് എക്സലൻസ് ആണ് വിങ്സ് എന്ന് പറയുന്നത്. ബേർഡ്സിനെ കണ്ടിട്ടാണ് എയർപ്ലെയിൻ വരെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിങ്സിനെ സപ്പോർട്ട് ചെയ്ത് പവർഫുൾ ആയിട്ടുള്ള മസിൽസും ഉണ്ട്. മസിൽസ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന വിങ്സിലും ദെൻ അതുപോലെ തന്നെ കീഴിലുമാണ്. അപ്പോൾ ഇതിന് പ്രത്യേക തരം ഫെതേഴ്സ് ഉണ്ട് വിങ്സിൽ, ദാറ്റ് ആർ കോൾഡ് റെമിജസ് എന്ന് പറയും, ഫ്ലൈറ്റ് ഫെതേഴ്സ്. അപ്പോൾ ഇതിന് ഒരു ബ്ലേഡ് അല്ലെങ്കിൽ വെയിൻ കാണും, അവിടെയാണ് എയർ എന്ത് ചെയ്യുന്ന ട്രാപ്പ് ചെയ്ത് നിർത്തുന്നത്. ദെൻ അതുപോലെ തന്നെ ഈ വിങ്സിൻ്റെ ഷേപ്പ് ഇതുപോലെയാണ് അല്ലേ. വിങ്സിൻ്റെ അപ്പർ സൈഡിൽ കോൺവെക്സും ലോവർ സൈഡിൽ കോൺകേവും ആണ് വിങ്സിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ വിങ്സിൻ്റെ മുകളിൽ ലോ പ്രഷർ ഏരിയയും ഇവിടെ ഹൈ പ്രഷർ ഏരിയയും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിങ്സ് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ആ അടിയിൽ ഹൈ പ്രഷർ ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബേർഡിന് ബയോൺസി കീപ്പ് ചെയ്യാനും പെട്ടെന്ന് മൂവ് ചെയ്യാനും പെട്ടെന്ന് ഫ്ലൈ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇൻക്രീസ്ഡ് പ്രഷർ ബിലോ ആൻഡ് റേസിങ് ദി ബോഡി റേസ് ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിങ്സിൻ്റെ കാര്യം ഇത്രയുമാണ്. ദെൻ ഫെതേഴ്സ് ആണ്. ബോഡി ഈസ് കവേർഡ് വിത്ത് ഫെതേഴ്സ്. ഫ്ലൈയിങ് ബേർഡ്സിൻ്റെ എല്ലാം ബോഡി കവേർഡ് വിത്ത് ഫെതേഴ്സ്. അപ്പോൾ ഫെതേഴ്സ് എന്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സ്ട്രീം ലൈൻ ഷേപ്പ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓൾസോ ഫ്ലൈറ്റിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വിങ്സിൻ്റെ ഫെതേഴ്സ്. ദെൻ കോണ്ടോർ ഫെതേഴ്സ് ആർ ഹെൽപ്പിംഗ് ടു മെയിൻറ്റെയിൻ എ ഷേപ്പ്, ബോഡിക്ക് ഒരു ഷേപ്പ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ അതുപോലെ ദെൻ ഫ്രിക്ഷൻ റിഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മിനിമം ഫ്രിക്ഷൻ. ആൻഡ് ഓൾസോ ഹെൽപ്പിംഗ് ഇൻ മേക്കിംഗ് എ ബ്ലാങ്കറ്റ്, ഒരു ബ്ലാങ്കറ്റായിട്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും. ഇപ്പോൾ ഹൈ കോൾഡ് വെതറിലൊക്കെ ആണെങ്കിൽ ഇത് ബ്ലാങ്കറ്റായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ ഓൾസോ പ്രിവെൻറ്റ് എസ്കേപ്പ് ഓഫ് ലോസ് ഓഫ് ഹീറ്റ് ബോഡിയിൽ നിന്ന് പോവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ ഓൾസോ വെൻ എക്സ്പോസ് ടു ഇൻറ്റൻസ് ആയിട്ടുള്ള കോൾഡ് എക്സ്പോസ്ഡ് ആകുമ്പോൾ ഹൈ ഓൾട്ടിറ്റ്യൂഡിലൊക്കെ ആണെങ്കിൽ പറക്കുന്നതെങ്കിൽ അവിടെയൊക്കെ ഇതിൻ്റെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓൾസോ ടു ഇൻക്രീസ് ദി ബയോൺസി, ബോഡിയുടെ ബയോൺസി
കീപ്പ് ചെയ്യാനും ഒക്കെ ഫെതേഴ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ നെക്സ്റ്റ് പോയിൻ്റാണ് ഷോർട്ട് ടെയിൽ. അപ്പോൾ ടെയിൽ എപ്പോഴും എങ്ങനെയായിരിക്കും, ഷോർട്ടാണ്. ആ ഷോർട്ടായിട്ടുള്ള ടെയിലിൻ്റെ ചുറ്റുമാണ് റെട്രിസസ് ആർ അറേഞ്ച്ഡ്. ഇപ്പോൾ ടെയിൽ ഫെതേഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടെയിൽ ഫെതേഴ്സ് എന്തിനൊക്കെയാണ് ടെയിൽ യൂസ് ചെയ്യുന്നത് വെച്ചാൽ സ്റ്റിയറിങ്ങിന്, ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റോപ്പ് ചെയ്യാനും ബ്രേക്ക് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നത്. അതായത് റഡറായിട്ടാണ് യൂസ് ചെയ്യുന്നത് ഏത്, ഈ പറഞ്ഞ ഷോർട്ട് ടെയിൽ. ദെൻ അടുത്തതാണ് ബൈപ്പെഡൽ ആയിട്ടുള്ള ലോക്കോമോഷൻ. അപ്പോൾ നമുക്കറിയാം ഹയർ ആയിട്ടുള്ള ഓർഗാനിസംസിൻ്റെ പോലെ ബേർഡ്സിനും എന്തുണ്ട്, രണ്ട് ഹൈൻഡ് ലിംസ് ഉണ്ട്. ഹൈൻഡ് ലിംസ് ലാണ് എല്ലാ ബോഡി വെയ്റ്റും വരുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന 2 ലെഗ്സ് ഉണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള ലെഗ്സ് ദാറ്റ് സപ്പോർട്ട് എൻ്റയർ ബോഡി. ആൻഡ് ദേ ആർ ഹാവിങ് ടോസ് ഒക്കെ ഉണ്ട്. ആൻഡ് ടോസ് പല എന്താണ് അഡാപ്റ്റേഷൻസും ഉണ്ട്. ഓരോ ടൈപ്പ് ഓഫ് ലിവിങ്ങിനനുസരിച്ച്, മോഡ് ഓഫ് ലിവിങ്ങിനനുസരിച്ച് ഓരോ അഡാപ്റ്റേഷൻസ് ഏതിന് വരും, ടോസിലും വരുന്നുണ്ട്. അപ്പോൾ അതാണ് ബൈപ്പെഡൽ ലോക്കോമോഷൻ. ദെൻ അബൌട്ട് ദി ഫ്ലൈറ്റ് മസിൽസ്. അപ്പോൾ മസിൽസ് ദാറ്റ് കൺട്രോൾ ദ ആക്ഷൻ ഓഫ് വിങ്സ് ഡ്യൂറിങ് ദ ഫ്ലൈറ്റ് ആർ കോൾഡ് എന്ത്, ഫ്ലൈറ്റ് മസിൽസ്. ഈ മസിൽസ് ആർ ഗ്രേറ്റ്ലി നല്ലതായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. 2 ടൈപ്പ് ഓഫ് മസിൽസ് ആണ് മേജർ ആയിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പെക്ടറൽ മസിൽസ് ആർ അറ്റാച്ച്ഡ് to the keel of the sternum and to the wings. അപ്പോൾ അങ്ങനെയാണ് ഈ കീലിലും പിന്നെ വിങ്സിലുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ടൈപ്പ് ഓഫ് മസിൽസ് ആണുള്ളത്, പെക്ട്രാലിസ് മേജറും പെക്ട്രാലിസ് മൈനറും. ഇവിടെ ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്ന പെക്ട്രാലിസ് മേജറും, ഇത് ഈ ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുന്ന പെക്ട്രാലിസ് മൈനറുമാണ്. പെക്ട്രാലിസ് മേജർ വരുന്നതെന്ന് വെച്ചാൽ കീലിലും പിന്നെ അതുപോലെ ഹ്യൂമറസിൻ്റെ ഹെഡിലുമാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ മസിൽ കോൺട്രാക്ട് ചെയ്യുമ്പോൾ വിങ്സ് താഴോട്ട് ഡൗൺവേർഡ് സ്ട്രോക്കിന് വേണ്ടിയാണ് ഈ മസിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ പെക്ട്രാലിസ് മൈനർ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഗ്രീൻ മസിലാണ്. അപ്പോൾ ഈ മസിൽ നമുക്ക് കാണാം ഡോഴ്സൽ ടു ദ പെക്ട്രാലിസ് മേജർ. പെക്ട്രാലിസ് മേജറിൻ്റെ മുകളിലാണ് ഇത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എവിടെയാണ്, സ്റ്റേണത്തിൻ്റെ കീഴിൽ തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒരു ടെൻഡൻ ഏത് വഴി പോകുന്നുണ്ട്, ഒരു ഫൊറാമിൻ ഫോം ചെയ്യുന്നുണ്ട്. സ്കാപ്പുല, ക്ലേവിക്കൽ, കൊറക്കോയിഡ്, ഇതിൻ്റെ 3ൻ്റെ ഇടയ്ക്കൂടെ ഒരു ഫൊറാമിൻ ഫോം, ഫൊറാമിൻ ഓഫ് ട്രയോസം എന്ന് പറയും. ഫൊറാമിൻ ട്രയോസം എന്ന് പറയും. ഈ 3 ബോണ്ട് ഇടയ്ക്കുള്ള ഒരു ഫൊറാമിൻ. ഇതിൻ്റെ അകത്തൂടെ കയറിയിട്ട് ഈ ടെൻഡൻ എവിടെ വന്ന് അറ്റാച്ച് ചെയ്യുന്നതാണ്, ഹെഡ് ഓഫ് ദി ഹ്യൂമറസിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, ഹെഡ് ഓഫ് ദി. അപ്പോൾ ഇതൊരു പുള്ളി പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഈ ടെൻഡൻ അല്ലെങ്കിൽ ഈ മസിൽ പെക്ട്രാലിസ് മൈനർ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഈ വിങ് മുകളിലോട്ട്, ഇപ്പോൾ നമ്മളിപ്പോൾ കപ്പി വലിക്കുമ്പോൾ മുകളിലോട്ട് വെള്ളം വരുന്ന പോലെ ഈ വിങ് എന്ത് ചെയ്യും, മുകളിലോട്ടാണ് ഈ ടെൻഡൻ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഈ വിങ് മുകളിലോട്ട് പോകും. അപ്പോൾ ഈ മസിൽ അപ്വേർഡ് സ്ട്രോക്കിനും യൂസ് ചെയ്യുന്നുണ്ട്. ദെൻ ഇതൊക്കെ തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദെൻ ദെയർ ആർ ആക്സസറി മസിൽസും ഉണ്ട്. 2 ആക്സസറി മസിൽസ് ഉണ്ട്. 2 സ്മോൾ മസിൽസ് കോൾഡ് കോറക്കോ ബ്രാങ്കിയാലിസ്. ഇവിടെ കാണാൻ പറ്റും. കോറക്കോയിഡിലും അതുപോലെ തന്നെ ഹ്യൂമറസിലും അറ്റാച്ച് ചെയ്യുന്ന മസിൽസാണ് ഇത്. റൈസസ് ഫ്രം ദ കോറക്കോയിഡ് ആൻഡ് സ്റ്റേർണം ആൻഡ് ആർ ഇൻസേർട്ടഡ് ഓൺ ടു ദ ഹെഡ് ഓഫ് ദി ഹ്യൂമറസ്. ഇനി ഇതിൻ്റെ യൂസ് എന്ന് വെച്ചാൽ ദീസ് ഹെൽപ്പ് ഇൻ റൊട്ടേഷൻ ഓഫ് ദി വിങ്സ് ഇൻ ദ ഗ്ലീനോഡ് ക്യാവിറ്റി. ഈ വിങ്സിനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇതല്ലാതെ ഇൻ അഡീഷൻ ടു ദിസ് ഒരെണ്ണം കൂടിയുണ്ട്, ടെൻസർ പെറ്റാജിയാലിസ് എന്ന് പറയുന്ന മസിൽ. അത് എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ പ്രീ പെറ്റാജിയം ആൻഡ് പോസ്റ്റ് പെറ്റാജിയം നമ്മൾ പഠിച്ചുള്ള ഒരു സ്ട്രെച്ചിങ് സ്കിന്നാണ്. അത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത് ടെൻസർ പെറ്റാജിയാലിസ്. അപ്പോൾ ദീസ് ആർ അബൌട്ട് ദി ഫ്ലൈറ്റ് മസിൽസിനെ പറ്റി ഇത് ഇത്രയുമാണ്. ദെൻ അബൌട്ട് ദി എൻഡോസ്കെലട്ടൻ. അപ്പോൾ എൻഡോസ്കെലട്ടൻ നമ്മൾ നേരത്തെ തന്നെ പഠിച്ചു. എൻഡോസ്കെലട്ടനെ പറ്റി, അതായത് എൻഡോസ്കെലട്ടനിൽ നമ്മൾ ന്യൂമാറ്റിക് ബോൺ ആണെന്ന് പറഞ്ഞു, അത് വെയിറ്റ് കുറയ്ക്കും. അതുപോലെ തന്നെ പല പല ഫ്യൂസ്ഡ് ബോൺസും ഇതിനുണ്ട്. ഫ്യൂസ്ഡ് ബോൺസ് എന്ന് വെച്ചാൽ ഫ്യൂസ്ഡ് വേർട്ടിബ്രേ എല്ലാം കൂടെ ചേർന്നിട്ടാണ് എന്ത് ഫോം ചെയ്തിരിക്കുന്നത്, സിൻസേക്രം ഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കള്ളിലെ ബോൺസ് എല്ലാം ഫ്യൂസ്ഡ് ആണ്, വിത്തൗട്ട് എനി സ്യൂച്ചേഴ്സ് ആണ്. അതുകൊണ്ടൊക്കെ തന്നെ കോമ്പാക്റ്റ് ആയിട്ട് ആണ് ബോഡി ഷേപ്പും സ്ട്രക്ചറും ഒക്കെ ബേർഡ്സിൻ്റെ. ദെൻ വെയിറ്റും കുറയും. ദെൻ ദി ക്ലേവിക്കൽസ്,
സെർവിക്കൽ ഫ്യൂസ് ചെയ്തിട്ട് എന്ത് ഫോം ചെയ്തിരിക്കുന്നു, വിഷ് ബോൺ ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഫ്യൂസ്ഡ് ആയിട്ടുള്ള ബോൺസ് എല്ലാം ഉണ്ടെന്ന് നമ്മൾ എൻഡോസ്കെൽട്ടൻ പഠിച്ചപ്പോൾ തന്നെ പഠിച്ചു. അപ്പോൾ അതായത് ന്യൂമാറ്റിക് ബോൺസ് അതെന്താണ്, വെയിറ്റ് കുറയ്ക്കുന്നു അല്ലേ, ലൈറ്റ് വെയിറ്റ് ആക്കുന്നു. ദെൻ ഫ്യൂഷൻ ഓഫ് ദി ബോൺസ് അത് ഏതിലൊക്കെയാണ് കാണുന്നത്, സിൻസേക്രത്തിലുണ്ട്. സിൻസേക്രം ഈസ് ഫോംഡ് ബൈ ദ പോസ്റ്റീരിയർ തൊറാസിക്, ലംബാർ, സേക്രൽ ആൻഡ് ആൻറ്റീരിയർ കോർഡൽ വേർട്ടിബ്ര എല്ലാം കൂടെ ഫ്യൂസ് ചെയ്ത് സിൻസേക്രം ഫോം ചെയ്തിരിക്കുന്നു. ദെൻ ഹെട്രോസിലസ് ആയിട്ടുള്ള വേർട്ടിബ്രയാണ്, അതുകൊണ്ട് തന്നെ നല്ല ഫ്ലെക്സിബിലിറ്റിയാണ് ബോഡിക്ക്. അതുപോലെ നെക്കിനൊക്കെ മൂവ് ചെയ്യാനായിട്ട് പറ്റും, എത്ര 180 ഡിഗ്രി അതിൽ കൂടുതലുമൊക്കെ പ്രീനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. ദെൻ ഓൾസോ ഇതിന് കീലുണ്ട്, അത് സ്ട്രോങ് ആയിട്ടുള്ള പെക്ട്രാലിസ് മേജറും മൈനറും ഒക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, അതായത് ഫ്ലൈറ്റ് മസിൽസ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ അബൌട്ട് ദി ഡൈജസ്റ്റീവ് സിസ്റ്റം. അപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ഡൈജസ്റ്റീവ് സിസ്റ്റം ഈസ് ഹാവിങ് എന്ത്, ഈസോഫാഗസിൻ്റെ പോസ്റ്റീരിയർ സൈഡ് പോർഷൻ ഈസ് ഫോംഡ് ആസ് എന്ത് ക്രോപ്പ്, അപ്പോൾ സ്റ്റോറിങ് ഗ്രെയിൻസ് ആൻഡ് ഓൾസോ ഇതിൽ കുറച്ച് അഡാപ്റ്റേഷൻസ് ഒക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ ഹൈ റേറ്റ് ഓഫ് ഡൈജഷനാണ് ഉള്ളത്, പെട്ടെന്ന് തന്നെ ഡൈജസ്റ്റ് ചെയ്യും. എന്ത് ഫീക്കൽ മാറ്റർ സ്റ്റോർ ചെയ്യില്ല, റെക്ടം സ്മോൾ ആണ്, പെട്ടെന്ന് തന്നെ എലിമിനേറ്റ് ചെയ്യും, എലിമിനേറ്റഡ് ഇമ്മീഡിയറ്റ്ലി അല്ല, റെക്ടം ഈസ് മച്ച് റെഡ്യൂസ്ഡ്. ദെൻ അബൌട്ട് ദി റെസ്പിറേറ്ററി സിസ്റ്റം. റെസ്പിറേറ്ററി ഹൈ ബ്രീത്തിങ് റേറ്റ് ആണ് ഏതിനുള്ളത്, ബേർഡ്സിന് ഉള്ളത്. അപ്പോൾ റെസ്പിറേറ്ററി സിസ്റ്റം ബേർഡ്സ് ഹൈലി ഡെവലപ്ഡ് ആണ്. ഇതിൻ്റെ ലങ്സ് ഒക്കെ സ്പോഞ്ചിയാണ്, നോൺ ഡിസ്റ്റൻസിബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ലങ്സിൻ്റെ എയർ സാക്സ് ആർ ഗോയിങ് ഇൻ ടു ദ ഇൻറ്റേർണൽ ഓർഗൻസ് ആൻഡ് ഓൾസോ ടു ദി ബോൺസിൻ്റെ ഇൻസൈഡ് പോകുന്നുണ്ട്. ദെൻ എക്സ്റ്റെൻഡിങ് ടു ദ ക്യാവിറ്റീസ് ഓഫ് ദി ബോൺസ്. അപ്പോൾ ദീസ് ആർ ദി എയർ സാക്സ് എന്ന് വെച്ചാൽ ഒരു അഡീഷണൽ റിസർവോയേഴ്സ് ആണ്. അതായത് ഈ ഓക്സിജനേറ്റഡ് എയർ ലങ്സിൽ എക്സ്പ്രേഷൻ്റെ ഇൻസ്പിറേഷൻ്റെ സമയത്ത് എപ്പോഴും റെപ്ലനിഷ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഹീറ്റ് റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇനി എയർ സാക്സിനെ പറ്റി നമ്മൾ കൂടുതലായിട്ട് അടുത്ത പേജിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവിടെ ചേർത്ത്, അതും കൂടെ ചേർത്ത് വേണമെങ്കിൽ ഇവിടെ എഴുതാം, അതല്ലാതെ അടുത്ത സിസ്റ്റം എഴുതിയിട്ട് പിന്നെ ലാസ്റ്റ് എഴുതിയാലും മതിയാകും. ദെൻ പിന്നെ അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ ഓഫ് ദി ഷുഗർ ഇൻ ദ ബ്ലഡ് ട്വൈസ് ദാറ്റ് ഓഫ് മാമൽസിനേക്കാൾ ട്വൈസ് ആണ് ഈ ബേർഡ്സിന് ഉള്ളത്. ദെൻ കൂടുതൽ ഹീമോഗ്ലോബിൻ ഉണ്ട് ഇതിന്. ദെൻ സർക്കുലേറ്ററി സിസ്റ്റം. അബൌട്ട് സർക്കുലേറ്ററി സിസ്റ്റം ആണെങ്കിൽ 4 ചേംബർ ഹാർട്ടാണ്, ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, ഓക്സിജനേറ്റഡ് ആൻഡ് ഡീഓക്സിജനേറ്റഡ് സൈഡാണ്. ദെൻ ഗ്രേറ്റ്ലി ഇൻക്രീസ്ഡ് എഫിഷ്യൻസി ഓഫ് സർക്കുലേഷൻ, ഹൈ റേറ്റ് ഓഫ് മെറ്റബോളിസം ഉണ്ട്. ദെൻ ഹൈ എമൗണ്ട് ഓഫ് ഹീമോഗ്ലോബിൻ ആണ് ഓരോ RBCയിലും ഉള്ളത്, അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഓക്സിജൻ എക്സ്ചേഞ്ച് പോസിബിൾ ആണ്. ഇത്രയുമാണ് അബൌട്ട് സർക്കുലേറ്ററി സിസ്റ്റം. ദെൻ എക്സ്ക്രീറ്ററി സിസ്റ്റം പറയുകയാണെങ്കിൽ വാട്ടർ എപ്പോഴും കൺസേർവ് ചെയ്ത് വയ്ക്കും. പിന്നെ അതുപോലെ തന്നെ ഹെൻലീസ് ലൂപ്പ് ലാർജ് ആണ്, അതുകൊണ്ട് തന്നെ വാട്ടർ എന്ത് ചെയ്യും, റീഅബ്സോർബ് ചെയ്യുന്നു. ദെൻ യൂറിനറി ബ്ലാഡർ ആബ്സെൻ്റ് ആണ്, എപ്പോഴും നൈട്രോജനസ് വേസ്റ്റ് എപ്പോഴും തന്നെ എലിമിനേറ്റ് ചെയ്യും വിത്ത് ഫീസസ്. അപ്പോൾ ഇത് തന്നെ സെമി സോളിഡ് ആയിട്ടാണ് എലിമിനേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് വാട്ടർ ലോസ് വളരെ കുറയുന്നു. ഇൻസോളിബിൾ ആയിട്ടുള്ള യൂറിക് ആസിഡ് ആൻഡ് യൂറേറ്റ്സ് ആയിട്ടാണ് ഇത് എലിമിനേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ മിനിമം വാട്ടർ ലോസേ ഉള്ളൂ. ദെൻ വാം ബ്ലഡഡ്നെസ്, അതായത് ഈ ബേർഡ്സിനെല്ലാം വാം ബ്ലഡഡ് ആയിട്ടുള്ള ബോഡിയാണ്. അതുപോലെ തന്നെ ഹോമിയോതേർമിക് ആണ്, ഇതിന് ഡെഫിനറ്റ് ആയിട്ടുള്ള ബോഡി ടെമ്പറേച്ചർ ഉണ്ട്. എബൌട്ട് 40°C ആണ് ഇതിൻ്റെ ആംബിയൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ആൻഡ് ഹൈ ആൻഡ് കോൺസ്റ്റൻറ്റ് ബോഡി ടെമ്പറേച്ചർ എപ്പോഴും ഫ്ലൈറ്റ് അണ്ടർടേക്ക് ചെയ്യാനും ഈവൻ അണ്ടർ കോൾഡ് കണ്ടീഷൻസിലായാലും ഫ്ലൈ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതും ഒരു അഡാപ്റ്റേഷനാണ്. ദെൻ ബ്രെയിൻ ആൻഡ് സെൻസ് ഓർഗൻ. ബ്രെയിൻ ഈസ് ഹൈലി ഡെവലപ്ഡ് ആയിട്ടുള്ള ബ്രെയിനാണ് ഇതിനുള്ളത്. അതുപോലെ സെൻസ് ഓർഗൻസും ഹൈലി ഡെവലപ്ഡ് ആണ്, പ്രത്യേകിച്ച് ഐ ഒക്കെയാണ്, വിഷൻ, ഹൈ വിഷൻ, അക്യൂട്ട് പവർ ഓഫ് വിഷനാണ് ഉള്ളത്. വളരെ മുകളിൽ നിന്ന് തന്നെ ബേർഡ്സ് ഐ വ്യൂ എന്നൊക്കെ പറയൂലേ, താഴെ ഉള്ളത് കാണാൻ പറ്റും. പിന്നെ ബേർഡ്സിൻ്റെ നെർവസ് ഇമ്പൾസ് ട്രാൻസ്മിഷൻ എന്ന് വെച്ചാൽ വളരെ സ്പീഡിനാണ് നടക്കുന്നത്, അതായത് ബ്രെയിനിൻ്റെ കമാൻഡ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ മസിൽസിൽ, ഓപ്പറേറ്റിംഗ് മസിൽസിൽ എത്താനും വിങ്സിൽ അപ്പം തന്നെ ഡയറക്ഷൻ മാറ്റാനും, പെട്ടെന്ന് ഒരു ഹെൻഡ്രൻസോ ഒരു മരമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്നാലും അതിന് ക്വിക്കായിട്ട് വിഷ്വൽ
അക്യൂട്ടായിട്ടുള്ള വിഷനും അതുപോലെ ക്വിക്ക് ഡിസിഷൻ മേക്കിങ്ങും ഹൈ സ്പീഡിനും നെർവൽ ട്രാൻസ്മിഷനും ഒക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ എൻവയോൺമെൻറ്റൽ ഒബ്സ്റ്റക്കിൾസ് വന്നാലും ഇതിന് പെട്ടെന്ന് തന്നെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് ഇതിനെ എസ്കേപ്പ് ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. അതും ഒക്കെ ഇതിൻ്റെ അഡാപ്റ്റേഷൻസ് ആണ്. ദെൻ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഫീമെയിൽസിലാണെങ്കിൽ ഓൺലി വൺ ഓവറിയെ കാണും ഫ്ലൈയിങ് ബേർഡ്സിന്. അത് ലെഫ്റ്റ് സൈഡിലുള്ള ഓവറി മാത്രമേ വർക്കിംഗ് ഉള്ളൂ. ബാക്കിയുള്ള അതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ബോഡി വെയിറ്റ് കുറയ്ക്കാനായിട്ട് വേണ്ടിയിട്ടാണ്.